എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് നെഗേവ് മരുഭൂമിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടും ഒപ്പം തന്നെ നബാത്യന്മാരുടെ പ്രധാനപ്പെട്ട നഗരമായ പെട്രോയ്ക്ക് ശേഷം പ്രധാനപ്പെട്ട നഗരമായിട്ടുള്ള അവദത്ത് എന്ന് പറയുന്ന പട്ടണത്തിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന മനോഹരമായിട്ടുള്ള എൻ അവദത്ത് എന്ന് പറയുന്ന ആ ഒരു ഏരിയയിലേക്കുള്ള കാഴ്ചകളാണ്. നബാത്യൻ കിണ്ടത്തിൻ്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട റൂട്ടായിരുന്നു ഈ എൻ അവദത്ത് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ അവരുടെ പ്രധാനപ്പെട്ട ക്യാമ്പിംഗ് ഏരിയയും സിറ്റിയും ഒക്കെ ആയിരുന്നു അവദത്ത്. അപ്പോൾ അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഒരു ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും. പെട്ര എന്ന് പറയുന്ന നബാത്യന്മാരുടെ ഒന്നാമത്തെ മെയിൻ സിറ്റിക്ക് ശേഷം അവരുടെ പ്രധാനപ്പെട്ട സിറ്റി ആയിരുന്നു അവദത്ത്. ഈ ഒരു പേര് വരാൻ കാര്യം തന്നെ അവരുടെ രാജാവായ ഒബുദസ് ഒന്നാമൻ്റെ ബഹുമാനാർത്ഥമാണ് ഈ നഗരത്തിന് അവദത്ത് എന്നുള്ള പേരാക്കി മാറ്റിയത്. അതിനുശേഷം പാരമ്പര്യപ്രകാരം അവർ അവദത്തിനെ ബഹുമാനിക്കുകയും ദൈവമായി കാണുകയും അവദത്തിൻ്റെ പേരിലെ ഒരു ടെമ്പിൾ ഇവിടെ പണിയുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും ടോപ്പിലെ ബാക്ക് സൈഡിൽ, അതായത് ഈ ഒരു പ്രദേശത്ത് മെയിനായിട്ട് 3 തരത്തിലുള്ള ഹൈക്കിംഗ് ആണ് അലൗഡ് ചെയ്തിട്ടുള്ളത്. അതായത് ഈസി, മീഡിയം ആൻഡ് ഹാർഡ്. അതിൽ 3ാമത്തെ ടൈപ്പിലാണ് ഈ ഒരു അവദത്ത് സിറ്റിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഹൈക്കിങ്ങിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അല്ലാത്ത പക്ഷം നമുക്ക് ആ ഒരു ടെമ്പിളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ അവദത്ത് ആ ഒരു ടെമ്പിൾ ഏരിയയിലേക്ക് വണ്ടി അവിടെ പാർക്കിംഗ് ഏരിയയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു റൂട്ടിലൂടെയാണ് ഇന്ന് നമ്മൾ ഹൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളിന്ന് പോകുന്നത്. ഇന്ന് പോകുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് മനോഹരമായിട്ടുള്ള വൈറ്റ് റോക്കുകളും ഒപ്പം തന്നെ ചെറിയ അരുവികളും അതിനോടൊപ്പം തന്നെ വെള്ളച്ചാട്ടങ്ങളും പൂളുകളും അടങ്ങുന്ന ഒരു മനോഹര കാഴ്ചയാണ് ഇന്ന് നമ്മൾ കൂട്ടുകാരുമായിട്ട് കാണാൻ വേണ്ടി പോകുന്നത്. ഈ പോകുന്ന ഏരിയകളെല്ലാം 1-ാം നൂറ്റാണ്ട് മുതൽ 7-ാം നൂറ്റാണ്ട് വരെ പറയുന്ന നമ്മുടെ നബാത്യന്മാരുടെയും ഒപ്പം തന്നെ ബൈസന്റിയൻകാരുടെയും അതുപോലെ തന്നെ റോമക്കാരുടെയും ഇസ്ലാമിക കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നവരുടെയൊക്കെ എല്ലാം മെയിൻ റൂട്ടായിരുന്നു, അവരുടെ വാണിജ്യത്തിന് വേണ്ടിയിട്ടുള്ള മെയിൻ റൂട്ടായിരുന്നു ഈ ഒരു അവദത്ത്. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മെയിൻ ഏരിയ. എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടിനും ഒരു ഫോട്ടോ സ്പോട്ട് ഉള്ളതുപോലെയാണ് ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്ന 3 ഫോട്ടോ സ്പോട്ടുകളിൽ ആദ്യത്തെയാണ് ഈ ഒരു വൃക്ഷം. അതായത് നമ്മൾ ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും ഈ വൃക്ഷം ഇതുപോലെയുണ്ട്, ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പലതവണ വന്നപ്പോഴും നമുക്കിത് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്താലും ഈ ഒരു ഫോട്ടോ വെച്ചിട്ടാണ് എൻ അവദത്തിൻ്റെ ആദ്യത്തെ ആ ഒരു ഫോട്ടോസ് വരുന്നത്. രണ്ടാമത്തെ ഫോട്ടോ എന്ന് പറയുന്നത് ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെയും പിന്നെ അതിനോടൊപ്പം തന്നെ ആ ഒരു കേവുകളുണ്ട്. ഇവിടെ പഴയ കാലത്ത് നബാത്യന്മാർ താമസിച്ചിരുന്ന കേവുകൾ, ആ കേവിൻ്റെയൊക്കെ ഫോട്ടോ ആയിരിക്കും മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോകളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഫോട്ടോ ഏരിയ ആണ് ഈ ഒരു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ടൈപ്പ് റൂട്ടിനും അവർ ഓരോ കളറിൽ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന ഈ ഒരു ചെറിയൊരു അരുവി പോലത്തെ അല്ലെങ്കിൽ ആ ഒരു വെള്ളം അവിടെ നിന്ന് വാട്ടർഫോളിൽ നിന്ന് ആദ്യത്തെ പൂളിലേക്ക് വന്ന് വീണതിന് ശേഷം ഓവർഫ്ലോ ചെയ്ത് ഇത് പുറത്തേക്ക് പോകുന്ന ആ ഒരു ഏരിയയാണ്. ഇന്ന് ഞങ്ങൾ വന്നപ്പോഴേക്കും നല്ല രീതിയിൽ അത്യാവശ്യം ഒരു നല്ല കാലാവസ്ഥയും ഒപ്പം തന്നെ വെള്ളവും ഉണ്ടായിരുന്നു. സാധാരണ സമയങ്ങളിൽ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്തരത്തിലൊന്നും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതല്ല. അതുകൊണ്ടാണ് ഇതൊരു സീസൺ ടൂറിസ്റ്റ് ഏരിയ ആയിട്ട് മാറാൻ കാര്യം. ആ ഒരു പ്രത്യേക ടൈമിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു മനോഹാരിതയും ആ ഒരു പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ ആ ഒരു ആംബിയൻസൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് അതൊന്ന് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും മിസ് ചെയ്യരുത്.
ഇവിടെയും നമുക്ക് നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു ഹൈക്കിങ്ങിൻ്റെ ആ ഒരു മാർക്കിംഗ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഇവിടെ ഒരു ലാഡർ ഏരിയ എന്നുള്ള ഒരു ഏരിയ ഉണ്ട്. ലാഡർ നമ്മൾ കുറച്ച് ചെറിയ സ്റ്റെപ്പ് അവർ വെട്ടി ഇതിൻ്റെ മേലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അത് നമ്മൾ പിന്നീട് അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ലാഡറിൻ്റെ മേലെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടിപൊളി ഒരു വ്യൂ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു അവദത്ത് എന്ന് പറയുന്ന ആ ഒരു സിറ്റി മെയിൻ സിറ്റിയും ഒപ്പം തന്നെ ആ ടെമ്പിളും ഒക്കെ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള ആ ഒരു ഏരിയയും കൂടിയാണ് ഈ ഒരു ലാഡർ റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ കൂട്ടുകാരൊക്കെ പോയി ചെന്ന് ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരും. നമ്മൾ നേരെ നമ്മുടെ മെയിൻ സ്പോട്ടായിട്ടുള്ള ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. സോ ഈ ഒരു എൻ അവദത്ത് എന്ന് പറയുന്ന മെയിൻ ആ ഒരു ചെറിയൊരു വാട്ടർഫാളിലേക്ക് പോകുന്ന മെയിൻ ആ ഒരു ക്രോസിങ് ഏരിയയാണ്. ഇവിടെ ചെറിയൊരു ഡാം പോലെ ഉണ്ട്, അവർ കെട്ടി അതിൽ നിന്ന് ചെറുതായിട്ട് വെള്ളം ഫ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇത് സംവിധാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഡേഞ്ചർ എന്ന് പറയുന്നത് ഇത് മരുഭൂമിക്കുള്ളിലായതുകൊണ്ട് തന്നെ അപ്രത്യക്ഷമായിട്ടുള്ള സമയങ്ങളിൽ വെള്ളം ഓവർഫ്ലോ ചെയ്യുന്ന സമയത്ത് ഇതുവഴി വരുന്നത് വളരെയധികം ഡേഞ്ചറാണ്. ഈ കാണുന്ന ചെടികളെല്ലാം അല്ലെങ്കിൽ ഈ കാണുന്ന പുല്ലുപോലത്തെ ആ ഒരു ചെടികളെല്ലാം തന്നെ ആ വെള്ളത്തിൻ്റെ വെള്ളപ്പാച്ചിലിൽ എല്ലാം എന്ത് പറയാനാ താന്ന് കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ആ മഴക്കാലത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ഏരിയ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ മഴ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. അതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ വന്നിട്ട് നമുക്ക് തിരിച്ചു പോകേണ്ടി വരും. കാരണം ഈ ഒരു ഏരിയയിൽ വന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ഥലത്ത് വന്ന് ഈ നമ്മൾ ഏറ്റവും ലാസ്റ്റ് കാണാൻ വേണ്ടി പോകുന്ന ആ ഒരു സ്പോട്ട് കാണാതെ തിരിച്ചു പോയാൽ നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതിന് വളരെ നഷ്ടമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ക്ലൈമാറ്റ് എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ യാത്രയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. നെഗേവ് മരുഭൂമിയിലെ ഏറ്റവും വലിയ വരണ്ട നദീതടമായ തസീനിൻ്റെ ഭാഗമായിട്ടാണ് എൻ അവദത്ത് മലയിടുക്കുകൾ അറിയപ്പെടുന്നത്. അതായത് ഏകദേശം 120 കിലോമീറ്ററോളം വരുന്ന നദീതടം മക്തേഷ് റമോൺ, അതായത് ഏറ്റവും വലിയ മണ്ണ് ഇടിച്ചൽ നടക്കുന്ന അല്ലെങ്കിൽ ആ പ്രതിഭാസം നടക്കുന്ന മരുഭൂമിയിലുള്ള ഭാഗങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച് ഇവിടെ വരുന്നതായിട്ടാണ് അറിയപ്പെടുന്നത്. നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിന് ഏകദേശം 15 മീറ്റർ നീളവും ആ ഒരു പൂളിന് 8 മീറ്റർ ആഴവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ടാണ് ഈ എൻ അവദത്ത് എന്ന് പറയുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള ഏരിയനെ അത്രയും പ്രിയങ്കരമാക്കുന്നത്. യാത്രക്കാർക്ക് എല്ലാവർക്കും ഇച്ചിരി മഴയൊക്കെ പെയ്ത് കിടക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്ടർഫാളിന് നല്ല രീതിയിലുള്ള വെള്ളത്തിൻ്റെ ആ ഒരു പ്രസൻസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഓൾ ഓവർ ആ ഒരു മുഴുവൻ വർഷത്തിലും നമുക്ക് ഇവിടെ ഒരു വാട്ടറിൻ്റെ പ്രസൻസ് കാണാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു അവദത്തിൻ്റെ പ്രത്യേകത. അങ്ങനെ ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ. ബൈ ബൈ.